ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ MHD അൺബോക്സിങ്. അപ്പോൾ കുറേ കാലം ഇങ്ങനെ ഈ ഒരു വ്ളോഗിലത്തെ ഒക്കെ വീഡിയോ വന്നിട്ട് അൺബോക്സിങ് ആയാലും ഒന്ന് കുറേ കാലമായി, ഏകദേശം ഐ തിങ്ക് അറിയില്ല, കുറേ ആയി എന്തായാലും. അപ്പം ഇന്ന് ഞാൻ ഒരു അൺബോക്സിങ് ആയിട്ട് കാണുന്നത് ഇങ്ങനെ തമിഴിൽ കണ്ട പോലെ തന്നെ ഞാനൊരു ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ള, കുറച്ചൊന്നുമല്ല കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അതിപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ചു. ഞാൻ അതിൻ്റെ ഒരു അൺബോക്സിങ്ങിലേക്കാണ്. റിവ്യൂ ഉണ്ടാവില്ല, കാരണം ഞാൻ ഉപയോഗിച്ചില്ല, അത് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരിതും പിന്നെ ഓണാക്കുന്നതിനും, പിന്നെ ഓണാക്കുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് ഇതായിരിക്കില്ല. ഫസ്റ്റ് ഞാൻ നേരെ ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ഷോപ്പിൽ നിന്ന് തന്നെ കുറച്ച് സോഫ്റ്റ്വെയർസൊക്കെ ഓരെന്നെ ഒന്ന് ബൂട്ട് ചെയ്തിട്ട് ചെയ്ത് തരും. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല എന്നാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാക്കൊക്കെ പൊളിഞ്ഞിട്ടാണുള്ളത്. ഞാൻ വാങ്ങിച്ചത് ASUS ആണ്. ASUSൻ്റെ X415E അതന്നെ. എന്നാലും തമ്മിലും പിന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം ഉണ്ടാവും, പേരും ഉണ്ടാവും. ഫ്ലിപ്കാർട്ടിലിട്ട് അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ അത് ഞാൻ അവിടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് അതിൻ്റെ ബോക്സ് വരുന്നത്. ASUS നേരിയും പിന്നെ ഇവിടെ കുറച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ വളർത്തിന് ഇനി അൺബോക്സ് ചെയ്യാനൊക്കെ. ആദ്യം തന്നെ നമ്മളെ ലാപ്ടോപ്പാണ്. ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കാൻ ലാസ്റ്റിലേക്ക് വെക്കാം. ഓക്കെ, ഇനി ഇതെന്തൊക്കെ ഉള്ളത് നോക്കാം. നമ്മളെല്ലാ പെട്ടിയിലും കാണാൻ പറ്റത്തില്ല, എല്ലാ ബോക്സിലും കാണാൻ പറ്റുന്ന കുറച്ച് മാനുവൽ കാർഡും അങ്ങനത്തെ ഉണ്ട്. അതൊന്നും വേണ്ട, ഇപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കട്ടെ. ഇനി ചാർജർ, ഇതിൻ്റെ ചാർജർ വരുന്നത് 45 വോട്ടാന്ന് തോന്നുന്നു. 45 വോട്ടിലാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. സി പോർട്ടൊന്നുമല്ല, സാധാ റൗണ്ട് പിൻ തന്നെയാണ്. നമുക്ക് ഇനി മാറ്റിവെക്കാം. നമ്മൾ നേരെ ലാപ്ടോപ്പിലേക്ക് ഒന്നാം. ഒറ്റക്കൈ ആയോട്ട് ഒരു ടൈമിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് പണിയാണ്. ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്. ഇവിടെ ASUS എന്നൊക്കെ എഴുതി വെച്ച് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒന്ന് പോകാം അല്ലേ. ഐ മീൻ സൈഡ്സിലേക്ക്. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് 2 USB പോർട്ട് കാണാം, പിന്നെ ഒരു ഹെഡ്ഫോൺ ജാക്ക് 3.5mm, പിന്നെ ഒന്നുമില്ല അവിടെ, അതേ ഉള്ളൂ. പിന്നെ നമ്മളെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഒരു HDMI പോർട്ടുണ്ട്, ഒരു USB പോർട്ടുണ്ട്, പിന്നെ ഒരു C ടൈപ്പും ഉണ്ട്, പിന്നെ ചാർജിങ് പോർട്ടും. അതൊക്കെയാണ് അതിൻ്റെ ഇത് വരുന്നത്. പിന്നെ താഴത്ത് അത്യാവശ്യം ഇവിടെ 2 സ്പീക്കർ വരുന്നുണ്ട്, സാധാ ലാപ്ടോപ്പിലുള്ള പോലെ തന്നെ. നമുക്കിത് ഓപ്പൺ ആക്കാം.
മൗസ് പാഡൊക്കെ നല്ല എന്താ പറയുക മാക് ബുക്ക് അതിൻ്റെ ഒക്കെ ഒരു ഇതിലാണ് വന്നത്. അതായത് ഈ 3 ഫിംഗർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ടാസ്ക് ബാർ റീസൺ ആപ്സൊക്കെ പോലെ ഒരു ഇത് വരും. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഇതിങ്ങനെ ഐ മീൻ 2 പേരിലുകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഏതൊക്കെ ഓപ്പൺ ആക്കി അതിങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഏതൊക്കെ ഓപ്പൺ ആക്കി വിൻഡോ അതൊക്കെ സെലക്ട് ചെയ്യാൻ കഴിയും. അങ്ങനെയൊക്കെ കുറേയൊക്കെ മാക് ബുക്കിൻ്റെ അതേ ഇതിലാണ് വന്നത്. ഇനി നമുക്കൊന്ന് ഓണാക്കി വെക്കാം. ഇതിൽ കുറേയൊക്കെ ഞാൻ ഇന്ന് ഡൗൺലോഡ് ആക്കിയതാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. ഫുൾ HD, അതായത് 4K 2K ഒന്നല്ല, ജസ്റ്റ് 1080p ഫുൾ HD ആണ്. അപ്പോൾ നല്ല ഇതായിട്ട് തന്നെ കാണാം. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് 1 TB HDDയും വരുന്നുണ്ട്, 256 GB SSDയും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്മൂത്തിൽ തന്നെ പോകും. പിന്നെ 8 GB റാമാണ്. പിന്നെ ഇപ്പോൾ അതൊരു ഫിംഗർ പ്രിൻ്റ് ആഡ് ചെയ്തതിന് നമുക്കതൊന്ന് നോക്കാം. സ്പീഡ് ടൈമൊന്നും നോക്കണേ, ടൈമൊന്നും ഞാൻ സെറ്റാക്കിയില്ല. നമുക്കൊന്ന് നല്ല സ്പീഡുണ്ട് കേട്ടോ. ഒരു ഫിംഗർ പ്രിൻ്റ് ആഡ് ചെയ്യുമ്പോൾ ഐ മീൻ ഫിംഗർ പ്രിൻ്റ് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് ആ ഒരു ഇതിൽ തന്നെയാണ് അൺലോക്ക് ആകുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ റിവ്യൂ ആയിട്ട് പറയാൻ ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഓണാക്കി അതിൽ കുറച്ച് ആപ്സ് കയറ്റി അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മൈക്രോസോഫ്റ്റിൽ ഒന്ന് മൈക്രോസോഫ്റ്റിൽ ഒന്ന് അക്കൗണ്ട് എല്ലാം ഉണ്ടാക്കി അങ്ങനത്തെ ഒക്കെ ചെയ്തിട്ടുള്ളൂ. വേറൊന്നും ഞാനിപ്പോൾ അധികം അതിൽ ചെയ്തില്ല. അതായത് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണാനായാലും സൗണ്ട് ക്വാളിറ്റി ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊന്ന് നോക്കിയിരുന്നു. അപ്പോൾ അത്യാവശ്യം ആവറേജ് എന്ന് പറയും, നല്ല സൗണ്ടും ഇല്ല, സൗണ്ട് നല്ല കുറവുമില്ല, പക്ഷെ ആവറേജ്. പിന്നെ ഈ ബെഡ് മേലൊക്കെ വെക്കുമ്പോൾ ബെഡായാലും അങ്ങനത്തെ ഒരു സംഭവത്തിന് വെക്കുമ്പോൾ കുറച്ചും കൂടി കുറയ്ക്കണം. അത് കുറച്ച് അമർന്ന് നിൽക്കുന്നതല്ലേ, താറ്റല്ല സ്പീക്കർ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വരും. ഇതൊക്കെ തന്നെ ഉള്ളൂ ഇതിലിപ്പം മെയിൻ. പിന്നെ ഇത് നല്ല കൊണ്ട് നടക്കാൻ നല്ല സുഖമായിട്ടുള്ളൊരു സാധനം. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇത് എനിക്കിഷ്ടപ്പെട്ടതിന് എൻ്റെ ഒരു യൂസിനായാലും എല്ലാത്തിനും എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഫിംഗർ പ്രിൻ്റ് വരുന്നത് അറിയാമല്ലോ, മൗസ് പാഡിൻ്റെ ആ ഒരു സൈഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ നല്ല അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ അങ്ങോട്ട് ഞാൻ നോക്കിയില്ല, അത്ര വലിയ ഉപയോഗിച്ചില്ല. ഞാൻ കുറച്ച് ആവശ്യമുള്ള ആപ്സൊക്കെ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഫ്ലിപ്കാർട്ടിലുണ്ടെങ്കിൽ ഞാൻ താഴത്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ. ഫ്ലിപ്കാർട്ടിലോ ആമസോണായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് മോഡൽ നമ്പറൊക്കെ ഉണ്ട്, അതും ഞാൻ താഴത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. ഇതിലിപ്പോൾ X415E എന്നാണ്, പക്ഷെ അതല്ലാണ്ട് കുറച്ചുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ കുറേ മോഡൽ നമ്പേഴ്സ് ഉണ്ട്. അതിപ്പം ഞാൻ ഐ മീൻ ഞാൻ താഴ്ത്തി കൊടുക്കാൻ. ഇതൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഇത്, അതായത് അൺബോക്സ് ചെയ്യില്ല. അതിനോട് ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ പറഞ്ഞതെന്ന് തോന്നുന്നു. പിന്നെ വീഡിയോ സൗണ്ട് ക്വാളിറ്റി പറഞ്ഞു. വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് ആണോ 1080p ഫുൾ HD ആണ്. അപ്പം ഓഫ്കോഴ്സ് ആ ഒരു ഇത് ഉണ്ടാവില്ല. എനിക്ക് ഓക്കെയാണ് ആ ഒരു ഇതിൽ. നല്ല ക്ലിയറും നല്ല അത്യാവശ്യമുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ ഹീറ്റ് ആകുന്നതാണെങ്കിൽ അങ്ങനെ ഹീറ്റ് ആവുന്നില്ല. അതിനുള്ള കുറേ വെൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിന് സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ അത്ര വലിയ ഹീറ്റിംഗ് ഒന്നുമില്ല, നല്ല ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനിപ്പോൾ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. പിന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റും ഇടാം. അടുത്ത വീഡിയോ എപ്പോഴാണ് വരാമെന്ന് അറിയില്ല. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് ഗെയിമിംഗ് ഒക്കെയാണ് ഇടുന്നത്. എന്നാലും
അടുത്ത ഗെയിമിംഗ് ആയാലും നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ